ഓഡി A3 ആണ് വണ്ടി. അപ്പോൾ വണ്ടി കസ്റ്റമർ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ റഫ് റോഡിലേക്ക് ഓടുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് റിയർ സൈഡിൽ നിന്ന് സൗണ്ടാണ്. ഇപ്പോൾ തന്നെ നല്ല സൗണ്ട് കേൾക്കാം. ഞാൻ ബാക്കിലേക്ക് ഒന്ന് കാണിച്ചു തരാം. റിയർ ലെഫ്റ്റ് സൈഡാണ് കൂടുതൽ ഗട്ടറിലേക്ക് ഇറങ്ങുന്ന സമയത്ത്. ചെറിയൊരു റഫ് റോഡ്, നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു റഫ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട്. പുറകിലെ സൈഡിലേക്ക് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ചെറിയൊരു റഫ് റോഡ് വരുമ്പോൾ തന്നെ സൗണ്ട് വരുന്നുണ്ട് നന്നായിട്ട്. നമ്മളെ ഹൈവേ എന്നൊക്കെ മാറി റഫ് റോഡിലേക്ക് ചെറുതായിട്ട് കയറി ചെറിയൊരു റോഡിലെ ലെവൽ തന്നെ മാറുമ്പോൾ കണ്ട ഇടിക്കണ സൗണ്ട് ഉണ്ട്. ലെഫ്റ്റ് സൈഡാണ് കൂടുതലും, റിയർ ലെഫ്റ്റിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡൊക്കെ റോഡ് സൈഡിലേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ കറക്റ്റ് സൗണ്ട് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിലെത്തിയിട്ട് ഡീറ്റെയിൽ ചെക്ക് ചെയ്യണം, ഷോക്കിൻ്റെ കംപ്ലയിൻ്റ് ആണോ എന്ന് നോക്കണം. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ ഓഡി A3 ആണ് വണ്ടി. അപ്പോൾ റിയർ സസ്പെൻഷൻ സൗണ്ടായിട്ടാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് റിയർ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു നല്ല അടിയുണ്ട്. അപ്പോൾ മിക്കവാറും ഷോക്ക് അബ്സോർബർ കംപ്ലയിൻ്റ് ആണ് സാധ്യത. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയിട്ട് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കേൾപ്പിച്ച നല്ല സൗണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് കൂടുതൽ സൗണ്ട് കേൾക്കണം. അപ്പോൾ ലെഫ്റ്റ് സൈഡത്തെ ഷോക്ക് കഴിച്ച് അതിൻ്റെ കണ്ടീഷനൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് ഇതായിട്ടുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ടി വരും. ബാക്കി എന്താ സസ്പെൻഷൻ ചെക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ലെഫ്റ്റ് സൈഡത്തെ ഷോക്ക് മാറ്റിയതിന് ശേഷം വേറെ എന്തോ റൈറ്റ് സൈഡിലേക്ക് വരുന്നുണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ നമ്മൾ വണ്ടി ലിഫ്റ്റിൽ കയറ്റിയിട്ട് ലെഫ്റ്റ് സൈഡ് ഷോക്ക് അയച്ചെടുത്തിട്ടുണ്ട്. ഷോക്കിൻ്റെ ബോൾട്ട് മേലത്തെ അവിടെ 2 ബോൾട്ട്, ഇവിടെ 2 ബോൾട്ട് ഉണ്ട്, അതുപോലെ താഴെ 2 ബോൾട്ടും ഉണ്ട്. അതും കൂടി അയച്ചെടുത്ത് ഷോക്കിൻ്റെ ആക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ട പതുക്കെ താത്തുമ്പോൾ തന്നെ കണ്ട ചെറിയൊരു ഫസ്റ്റത്തെ ആ ഒരു ഇതിലെല്ലാം ചെറിയൊരു സ്റ്റെപ്പായിട്ട് വരുന്നുണ്ട്. കണ്ട പതുക്കെ പ്രസ് ചെയ്ത കണ്ട ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ പതുക്കെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ എന്തായാലും ഈ ഷോക്ക് എന്തായാലും മാറ്റണം. പഴയ ഷോക്ക് അയച്ചെടുത്തത് അതിൻ്റെ മേലെയുള്ള സ്റ്റോപ്പർ, പഴയ ഷോക്കിൻ്റെ ഈ മേലത്തെ ഈ ഒരു ഇതുണ്ടല്ലോ ഫ്രെയിമിലേക്ക് പിടിപ്പിക്കുന്നത് റീറ്റൈനർ, ഇതിൻ്റെ പേരെന്താ അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സാധനം ഇത് അയച്ചെടുത്തിട്ടുണ്ട് ഇതിൻ്റെ മേലേന്ന്. അപ്പോൾ അയച്ചിട്ട് നമ്മളിതിൻ്റെ ആക്ഷൻ കണ്ട നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ചെറിയ സ്റ്റെപ്പ് വരുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. ഫസ്റ്റ് ടൈമിൽ ചെറിയ സ്റ്റെപ്പ്, പിന്നെ ആക്ഷൻ കുറവ്, അതായിരുന്നു ആ കംപ്ലയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഷോക്ക് അമർത്തി വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അത് ലീക്കായി പോയിട്ടുണ്ട്. എയർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിലൊക്കെ ലീക്ക് ആയത്, അതിൻ്റെ ഗ്യാസൊക്കെ പുറത്തേക്ക് പോയി. അപ്പോൾ നമ്മൾ പുതിയ ഷോക്ക് കസ്റ്റമർ തന്നെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഒന്നും എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. സച്ച് എന്ന് പറഞ്ഞ കമ്പനി അത് എന്താണെന്ന് അറിയില്ല. കസ്റ്റമർ തൽക്കാലത്തേക്ക് ഒറിജിനൽ ഷോക്ക് വേറെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഷോക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞതാണെന്ന് തോന്നുന്നു കസ്റ്റമർ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഷോക്ക് ഇത് പുതിയ സാധനമാണ്, പക്ഷേ ഒറിജിനലല്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ അത് മറ്റേതിൻ്റെ ഇതും കൂടി ആക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുണ്ട കറക്റ്റ് നല്ല ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഷോക്ക് കയറ്റി, പുതിയ ഷോക്ക് കയറ്റി വിടാം. അപ്പോൾ ഷോക്കിൻ്റെ പഴയ ഈ മേലെ വരുന്ന റീറ്റൈനർ ഉണ്ടല്ലോ, ഈ സ്റ്റഡ് ബുഷ് എന്നൊക്കെ പറയും, സ്റ്റഡ് ബുഷ്, നമ്മളെ ഫ്രണ്ടിലെ സ്റ്റഡിൻ്റെ മേലെ മൗണ്ട് വരുന്ന പോലത്തെ ആ ഒരു പീസ്. അപ്പോൾ അതിന് മുമ്പ് ഈ ഡസ്റ്റ് ബൂട്ടും കൂടി കയറ്റിക്കും. ഡസ്റ്റ് ബൂട്ടും അതിൻ്റെ സ്റ്റോപ്പർ ബുഷും ഒറ്റൊരു സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഒറ്റൊരു യൂണിറ്റ് ആയിട്ട് തന്നെ അങ്ങനെ കയറ്റി കൊടുക്കണം. അതിന് ശേഷം ഇതാ മേലെ വരുന്ന ഈ സ്ട്രട്ടിൻ്റെ മൗണ്ട് നെട്ട് ഇട്ട് കൊടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഷേപ്പൊന്നുമില്ല, അതുകൊണ്ട് ഏത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമില്ല. ഷോക്കിൻ്റെ മേലെ വരുന്നുണ്ട് ഈ മൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഈ മൗണ്ട് നമ്മൾ പിടിപ്പിച്ച് ഒരു സെൻട്രലിൽ ഒരു നെട്ട് വരുന്നുണ്ട്, 16 നെട്ടാണ് വരുന്നത്. അപ്പോൾ മൗണ്ട് പിടിപ്പിച്ചിട്ട് ഈ ഷോക്ക് അങ്ങനെ വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡിൽ 2 ബോൾട്ട് വെച്ചിട്ടുള്ള ആ സെറ്റപ്പിലാണ് വരുന്നുണ്ടോ. ഈ പൊസിഷനിലായിരുന്നു ഈ ഫെൻഡർ ലൈനറിൻ്റെ ഈ ലൈനറിൻ്റെ ഉള്ളിൽ 2 ബോൾട്ട്, ഒരു 16 2 ബോൾട്ട് ആയിരുന്നു. അപ്പോൾ ഈ ബോൾട്ടിൻ്റെ ഷേപ്പിൽ കയറ്റിയിട്ട് ഇവിടത്തേക്ക് തള്ളിക്കോ. ജസ്റ്റ് നമ്മൾ വണ്ടി എന്തെങ്കിലും കുത്തി വെച്ചിട്ട് ഇങ്ങനെ താങ്ങി നിർത്തണം. അപ്പോൾ നമ്മൾ പുതിയ ഷോക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലത്തെ പുതിയ ഷോക്കാണ്. ഷോക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വീലിടാണ്ട് വീലിട്ടതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചോ. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡത്തെ ഷോക്ക് ഓൾറെഡി മാറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ റൈറ്റ് സൈഡത്തെ ഷോക്ക് സൗണ്ട് ഉള്ളതുകൊണ്ട് റൈറ്റ് സൈഡത്തെ ഷോക്കും കൂടി മാറ്റാൻ പോകണം. അപ്പോൾ റൈറ്റ് സൈഡ് ഷോക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന ആ മൗണ്ട് ഉണ്ടല്ലോ, അത് ആ മൗണ്ടും അതിൻ്റെ ഇത് ഡസ്റ്റ് ബൂട്ടും കൂടി അയച്ച് മാറ്റിയിട്ട്. അപ്പോൾ ഇത് ആ പഴയ ഷോക്കിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. പഴയ ഷോക്ക് പ്രസ് ചെയ്യുമ്പോഴുള്ള ഷേപ്പാണ് കണ്ട.
ജസ്റ്റ് ആദ്യം തന്നെ മേലെ തന്നെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ജസ്റ്റ് കണ്ട പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു സ്റ്റെപ്പ് പോലെ പോകുന്നുണ്ടോ. ഇതാണ് പഴയ ഷോക്കിൻ്റെ കണ്ടീഷൻ. ഇപ്പോൾ ഇതുകൊണ്ടായിരിക്കും അത് സൗണ്ട് വന്നിരുന്നത്. അപ്പോൾ ഇതാ പുതിയ ഷോക്ക് ജസ്റ്റ് പ്രസ് ചെയ്തടാ, ഫുള്ളായിട്ട് പ്രസ് ചെയ്യണ്ട. ഓക്കെ കണ്ട നല്ല ആക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കണ്ട റിട്ടേൺ വരുന്നുണ്ട് കണ്ട പുതിയ ഷോക്കിൻ്റെ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് ഈ പുതിയ ഷോക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ പുതിയ ഷോക്കിലേക്ക് ഇതാ പഴയ ഈ ഡസ്റ്റ് ബൂട്ടും അതിന് മുകളിൽ വരുന്ന മൗണ്ടും കൂടി കയറ്റിയിട്ട് ഇട്ടിട്ട് വണ്ടിയിലേക്ക് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ റിയറിലെ 2 ഷോക്കും മാറ്റി. ആദ്യം ലെഫ്റ്റ് സൈഡ് മാത്രമായിരുന്നു സൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ 2 സൈഡ്. അത് കഴിഞ്ഞിട്ട് വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് ഈ റോഡിൽ തന്നെ നമ്മൾ നേരത്തെ വന്നത് ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തി അതേ സൗണ്ടുള്ള അതേ റോഡിൽ തന്നെയാണ് വന്നത്. വീണ്ടും റഫ് റോഡിൽ തന്നെയാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഷോക്കിൻ്റെ ആ കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡിലേക്ക് ഞാൻ ഇപ്പോൾ ആ പുറകിലേക്ക് കാണിച്ചു തരാം. കണ്ടോ ഇപ്പോൾ ആ ഭാഗത്തൊന്നും സൗണ്ടില്ല. നേരത്തെ ഇതേ റോഡിൽ തന്നെയാണ് കണ്ടോ. നമ്മൾ ഫസ്റ്റ് ഒരു ഷോക്ക് മാറ്റിയ സമയത്ത് ലെഫ്റ്റ് സൈഡ് റിയറിലെ ലെഫ്റ്റിത്തെ ഷോക്ക് മാറ്റിയ സമയത്ത് സൗണ്ട് റൈറ്റിലേക്ക് മാറി. റൈറ്റിലെ ഷോക്കിൻ്റെ സൗണ്ടും കൂടി കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് റൈറ്റ് സൈഡിലത്തെ ഷോക്കും കൂടി മാറി. കസ്റ്റമർ എന്തായാലും 2 ഷോക്ക് ഒന്നിച്ച് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൈഡത്തേയും കൂടി മാറിയപ്പോൾ ഇപ്പോൾ സൗണ്ട് ഇപ്പോൾ ഇതായി. സസ്പെൻഷൻ സൈഡ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. കണ്ട റോഡിൻ്റെ 2 സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ സൗണ്ടൊന്നും ഇല്ല. കണ്ട നേരത്തെ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ റഫ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഫുൾ ടൈം സൗണ്ട് ആയിരുന്നു ഫസ്റ്റ്. അത് ലെഫ്റ്റ് സൈഡായിരുന്നു കൂടുതൽ സൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലത്തെ ഷോക്ക് മാറ്റിയതിന് ശേഷം പിന്നെ റൈറ്റ് സൈഡിലത്തെ ഷോക്ക് ഇടക്കിടക്ക് ഓരോ ചെറിയ കുഴിയൊക്കെ ചാടും ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഷോക്കും കൂടി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ലെഫ്റ്റ് സൈഡും കൂടി ഇറങ്ങുമ്പോൾ സൗണ്ടില്ല. അതുപോലെ റൈറ്റിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാ സസ്പെൻഷൻ ഓക്കെയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞു റഫ് റോഡിലേക്ക് ഓടിച്ച് നോക്കി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. വണ്ടി കസ്റ്റമർ ആദ്യം വരുന്ന സമയത്ത് മെയിനായിട്ടുണ്ടായിരുന്ന ലെഫ്റ്റ് സൈഡിൽ റിയർ ലെഫ്റ്റ് സൈഡായിരുന്നു സൗണ്ട്. അതാണ് ഞാൻ ആദ്യം വീഡിയോയിൽ കേൾപ്പിച്ചത് കണ്ട. അപ്പോൾ ആ സൈഡിലത്തെ ഷോക്ക് മാറി. കസ്റ്റമർ ഓൾറെഡി 2 ഷോക്കും കൂടി ഓർഡർ ചെയ്ത് കൊണ്ടുവന്നാണ്. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്നതായതുകൊണ്ട് അതിൻ്റെ റേറ്റ് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഷോക്ക് ആദ്യം മാറിയതിന് ശേഷം പിന്നെ റൈറ്റ് സൈഡിൽ ഷോക്ക് ചെറുതായിട്ട് അടിക്കാൻ തുടങ്ങി. ചെറിയ റഫിലൊക്കെ കുഴിയിലൊക്കെ ചാടുന്ന സമയത്ത് സൗണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലത്തെ ഷോക്കും കൂടി മാറി. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വണ്ടിയുടെ ഉള്ളിലുള്ള ചെറിയ റാറ്റിൽ നോയ്സ് അവിടെ ഇവിടെ ഉള്ളത് അത് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. ബാക്കി സസ്പെൻഷനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.